പറയാം. അടിപൊളിയാണ് പറഞ്ഞ അടിപൊളിയാണ്. കഴിയില്ല. നമ്മൾ ഇനി ഇതില് ഐസ്ക്രീം ഒക്കെ ഇട്ടിട്ടാണ് കഴിക്കാൻ പോണത്. എനിക്കെന്താ വയ്യ, എന്ത് രസമാണെന്ന് അറിയോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണിത്. എനിക്ക് നിങ്ങൾക്ക് ഇപ്പം തന്നെ കൊതി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഉണ്ടാക്കിയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് എന്നോട് പറയണം കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഇത് മത്തങ്ങ വെച്ചിട്ടുള്ളൊരു സ്വീറ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാക്കി ചെയ്ത് നോക്കണം നിങ്ങളെല്ലാവരും. ഇത് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ശരി, ഇപ്പം ഇന്ന് കുറച്ച് മത്തം കൂടുതൽ കിട്ടി, അപ്പോൾ കുറച്ച് കറിയും വെച്ച് അപ്പോൾ കുറച്ച് ഇതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. ഞാനിവിടെ ഒരു മീഡിയം ലെവലിലായിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വലുതായിട്ട് വലുതായിട്ട് കട്ട് ചെയ്യുക, ചെറുതായിട്ടാണെങ്കിലും അങ്ങനെ കുഴപ്പമില്ല. ഞാനിവിടെ ഒരു മീഡിയം ലെവലിൽ കട്ട് ചെയ്യും. അങ്ങനെ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു പാൻ വെച്ചിട്ട് സ്റ്റൗ കത്തിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വെല്ലമാണ്. ഞാനൊരു 3 വെല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാരയൊക്കെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് ഇട്ടോട്ടാ. എന്നിട്ട് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് മെൽറ്റായി വരട്ടെ. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് മധുരം കുറവ് മതിയെങ്കിൽ വെല്ലം മാത്രം ഇട്ടാൽ മതി, പഞ്ചസാരൻ്റെ ആവശ്യമില്ല കേട്ടോ. മധുരം കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മാത്രമാണ് പഞ്ചസാരയും കൂടി പറഞ്ഞത്. പിന്നെ 2 ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് മണത്തിന് വേണ്ടിയിട്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് ഉരുക്കിയെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മത്തനാണ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം ആദ്യം. അപ്പം നമ്മൾക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അടിപ്പിടിക്കാണ്ടിരിക്കാനും വേണ്ടിയിട്ടും. ആ വെള്ളമൊക്കെ ആണല്ലോ, നമ്മൾ അഡീഷണൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ, ആ വെള്ളത്തിൻ്റെ വെള്ളം തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇത് കുറുക്കണം കേട്ടോ, നമുക്ക് ഇത് കുറുക്കിയെടുക്കണം. എന്നിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ മധുരത്തിലെ എല്ലാ വിഭവങ്ങൾക്കും മധുരത്തിലെ സ്നാക്സിലൊക്കെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു രസമാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് എടുത്ത് നോക്കിയിട്ടുണ്ട്, ആയിട്ടുണ്ട് കേട്ടോ. നോക്ക്, കണ്ട വെല്ലമൊക്കെ നന്നായി ഉരുകി വന്നിട്ടുണ്ട്. മത്തനും വെന്തിട്ടുണ്ട് കേട്ടോ. മത്തനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. മത്തൻ ഇതങ്ങനെ പകുതി വെച്ചിട്ട് ഉടച്ച് നോക്കിയാൽ വെന്തിട്ടുണ്ടാവും, കണ്ടില്ലേ? ഇതുപോലെ വെന്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കുറച്ച് പിസ്തയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നിങ്ങൾക്കുള്ള നട്ട്സുകൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഇവിടെ ആയിക്കഴിഞ്ഞു. ഇനിയാണ് ബാക്കി പരിപാടി. കണ്ട എന്ത് രസമാണ്, ഇങ്ങനെ തന്നെ തിന്നാൻ തന്നെ എന്ത് രസമാണ്. അത് നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഇനി ഇതൊന്ന് ആറി വരണം കേട്ടോ, എന്നാലേ നമുക്ക് ഐസ്ക്രീമിൻ്റെ അടുത്ത മെത്തേഡ് പറയാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് കുറച്ച് മാറ്റിയെടുക്കാം. ഇതാറണം കേട്ടോ, ഐസ്ക്രീം അല്ലെങ്കിൽ ഉരുകി പോവില്ലേ. അതുകൊണ്ട് നമ്മളിത് ആറിയിട്ട് വേണം ഐസ്ക്രീമൊക്കെ മുകളിൽ ഇട്ട് കൊടുക്കാം. നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ, നല്ല രസമാണ്. വേണ്ട, അങ്ങനെ നമ്മൾ പാത്രത്തിലെടുക്കുക. എന്നിട്ട് കുറച്ച് ഐസ്ക്രീം അങ്ങോട്ട് മേലാകെ അങ്ങോട്ട് ഇട്ടാൽ പാവിയേ പൊളിക്കും. തിന്ന് നോക്ക് നിങ്ങൾ, എന്ത് രസമാണെന്നറിയോ. ഞാനിത് വെറുതെ പറയുന്നൊന്നല്ല, സീരിയസ് ആയിട്ട് പറയണതാണ്. ചെയ്ത് നോക്ക്, വായിൽ വെള്ളം വരുന്നില്ലേ എല്ലാവരുടെയും. കഴിക്കീന് അങ്ങോട്ട് കഴിക്കീൻ, ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുക അങ്ങോട്ട്. കണ്ട അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. എങ്കിലേ ഞാൻ അടുത്ത ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.